നമ്മൾ പലപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വെച്ചാൽ നമ്മുടെ അടുത്ത് അത്യാവശ്യം നല്ലൊരു കോർപ്പസ് അല്ലെങ്കിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അതിലുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാകുന്ന സമയത്ത് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് വെച്ചാൽ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണ് അല്ലെങ്കിൽ ഈവൻ PFൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണ് അതിൽ നിന്ന് എപ്പോഴും പൈസ വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ള കോർപ്പസ് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചുള്ളൂ. ഒരു 10 ലക്ഷം രൂപ ഉള്ളെങ്കിൽ അതിന് ഒരു 10% വെച്ച് ഗ്രോത്ത് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ 10 ലക്ഷത്തിൻ്റെ 10% എന്ന് വെച്ചാൽ ഏകദേശം നമുക്ക് കിട്ടുന്നത് 100,000 രൂപ ഗ്രോത്താണ് ഉണ്ടാകുന്നത്. പക്ഷേ നമുക്ക് ആ 10 ലക്ഷത്തിന് പകരം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് 1 കോടി രൂപ ഉണ്ട് അല്ലെങ്കിൽ നമ്മുടെ കോർപ്പസ് 1 കോടി രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വർഷം തൊട്ട് ഓരോ വർഷവും ഒരു ലോങ് ടൈമിൽ ഒരു 10% വെച്ച് ഗ്രോത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ 10 ലക്ഷം രൂപ ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ട് നമുക്കാണ്. 1 കോടിയുടെ 10% എന്ന് പറഞ്ഞാൽ 10 ലക്ഷം രൂപ ഗ്രോത്ത് ഉണ്ടാകുന്നുള്ളത്. ഇത് ഞാൻ പറയേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ 1 കോടി രൂപയുടെ കോർപ്പസ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാക്കിയെടുക്കണം എന്ന ലക്ഷ്യത്തിൻ്റെ ഇമ്പോർട്ടൻസാണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ ഇതിൽ 1 കോടി എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആദ്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര ചെറുതായിട്ട് തോന്നാം, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാം. പക്ഷേ നമ്മളൊരു SIP ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് 15,000 രൂപ 15 വർഷത്തേക്ക് 15% റിട്ടേൺ നമുക്ക് കിട്ടുകയാണെങ്കിൽ തന്നെ 1 കോടി രൂപയായിട്ട് വളരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇനി 15% വെച്ച് തന്നെ ഗ്രോത്ത് നമ്മുടെ അടുത്ത് 15,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാനില്ല, 5,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാനുള്ളെങ്കിൽ ഈ 15% ഗ്രോത്തിൽ നമുക്ക് 22 വർഷം കൊണ്ട് നമുക്ക് 1 കോടിയിലേക്ക് എത്താൻ പറ്റും. ഇനി 50,000 രൂപയാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ 15% ഗ്രോത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 9 വർഷത്തിനുള്ളിൽ നമുക്ക് 1 കോടി രൂപ നമുക്ക് കോർപ്പസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി 15% ഗ്രോത്ത് ഒരു വർഷം ഉണ്ടായില്ല, 10% അല്ലെങ്കിൽ 12% നമ്മുടെ പോർട്ട്ഫോളിയോക്ക് ഉണ്ടായി ഉള്ളെങ്കിലും ഈ പറഞ്ഞ കൊല്ലം കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്യുന്നേ ഉള്ളൂ നമുക്ക് ഈ പറഞ്ഞ 1 കോടിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഇത് ശരിക്കും ഈസിയാണോ എന്ന് ചോദിച്ചാൽ ഈസിയാണ്. ഡിഫിക്കൽട്ടാണോ എന്ന് വെച്ചാൽ ഒത്തിരി ഡിസിപ്ലിൻ വേണം, ഒത്തിരി സാക്രിഫൈസ് വേണം, ഒത്തിരി നമ്മുടെ സ്പെൻഡിങ്സ് കുറയ്ക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഈവൻ പലപ്പോഴും ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന ടൈമിൽ ഒരു 3 വർഷം അല്ലെങ്കിൽ 2 വർഷമൊക്കെ, ഇപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൻ്റെയൊക്കെ ഒത്തിരി ഡാറ്റയിൽ കാണിക്കുന്ന കാര്യം ചില SIP തുടങ്ങിക്കഴിഞ്ഞാൽ 2-3 വർഷം കഴിയുമ്പോൾ പലരും നിർത്തുന്നു എന്നാണ് അതിൽ പറയുന്നത്. നമുക്ക് ഓരോ നമ്മുടെ ലൈഫ് സ്റ്റേജിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഇൻകവും നമ്മുടെ എക്സ്പെൻസും തമ്മിൽ മാച്ച് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഇങ്ങനെ ഇൻവെസ്റ്റ്മെൻ്റ് ഇടക്ക് നിർത്തേണ്ടതായിട്ട് വരും. അത് സ്വാഭാവികമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ എത്രയാണോ ഇൻവെസ്റ്റ്മെൻ്റ് എന്നുള്ളത് അത് നിർത്താം. എന്നിട്ട് എപ്പോഴാണോ നമുക്ക് പറ്റുന്നത് ആ സമയത്ത് രണ്ടാമത് കണ്ടിന്യൂ ചെയ്യാന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കേണ്ട കാര്യം. പറ്റുമെങ്കിൽ ഇത്തിരി പൈസ എപ്പോഴും അവിടെ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കുക. SIP നിർത്തുന്ന സമയത്ത് മുഴുവൻ SIP സ്റ്റോപ്പ് ചെയ്യാതെ അറ്റ്ലീസ്റ്റ് 1,000 രൂപ അല്ലെങ്കിൽ 5,000 രൂപ മിനിമം എത്രയാണോ ആ ഒരു ഡിസിപ്ലിൻ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സംഭവിക്കുന്ന കാര്യം വെച്ചാൽ നമ്മൾ ഈ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് എന്നുള്ള ഡിസിപ്ലിനിൽ നമ്മൾ മാറാതെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു 25 വയസ്സുള്ള ആളാണെന്ന് വിചാരിക്കുക. അദ്ദേഹം ഈ പറഞ്ഞ ഒരു എസ്പെഷ്യലി ഇനീഷ്യൽ സ്റ്റേജ് ഓഫ് കരിയർ, ഒരു കല്യാണം കഴിയണേക്കാൾ മുന്ന്, നമ്മുടെ റെസ്പോൺസിബിലിറ്റിയൊക്കെ എടുക്കണേക്കാൾ മുന്ന് ചിലപ്പോൾ ശമ്പളത്തിൻ്റെ 1% അല്ലെങ്കിൽ ഒരു 75% വേണമെങ്കിൽ സേവ് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല IT ജോലിയൊക്കെ കിട്ടുന്ന പിള്ളേർക്കൊക്കെ ചിലപ്പോൾ 75% നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞാൽ പിശുക്കി ജീവിക്കണമെന്നല്ല, എല്ലാ ലൈഫിലും അടിച്ചുപൊളി നടന്നോട്ടെ, എന്നാലും ഒരു 100% നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ 15,000 രൂപ അല്ലെങ്കിൽ 50,000 രൂപ മാസം സേവ് ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതൊരു 15 വർഷം ചെയ്യുകയാണെങ്കിൽ 25 വയസ്സായ ആൾക്ക് ഒരു 40 വയസ്സാകുമ്പോഴേക്കും നമുക്ക് ഈ 10-15 വർഷത്തിനുള്ളിൽ 1 കോടി രൂപ മ്യൂച്വൽ ഫണ്ടിൽ പോർട്ട്ഫോളിയോ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇവന് 1 കോടി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് നിർത്തിക്കഴിഞ്ഞാൽ തന്നെ ആ 1 കോടി അവിടെ വെച്ചാൽ തന്നെ ഇനി അങ്ങോട്ട് ഒരു 10% വെച്ച് ഗ്രോത്ത് കിട്ടണമെങ്കിൽ തന്നെ എല്ലാ 7 വർഷം കൂടുമ്പോഴും നമ്മുടെ പൈസ ഡബിൾ ആവണ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ 40 വയസ്സിൽ നമ്മുടെ പോർട്ട്ഫോളിയോ 1 കോടി ആയി കഴിഞ്ഞാൽ അടുത്ത 7 വർഷത്തിനുള്ളിൽ ഈ 1 കോടി എന്നുള്ള 2 കോടി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് തന്നെ ഒരു 47 വയസ്സാകുമ്പോൾ 2 കോടിയാകും. ഈ 47 ഒരു 53 വയസ്സാകുമ്പോഴേക്കും ഇത് 2 കോടി എന്നുള്ള 4 കോടിയായിട്ട് നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. വേറൊന്നും വേണ്ട, മാർക്കറ്റിൻ്റെ പെർഫോമൻസ് വന്നാൽ പദം മാത്രം മതി, നമ്മളതിന് പൈസ വിഡ്രോ ചെയ്തില്ലെങ്കിൽ ഇത് നടക്കും. ഇനി 10% പകരം 15% ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ എല്ലാ 5 വർഷത്തിലും നമ്മൾ ഇട്ടേക്കുന്ന പൈസ ഡബിളാവും. എന്ന് വെച്ചാൽ 40 വയസ്സിൽ നിന്ന് 45 വയസ്സാകുമ്പോഴേക്കും 1 കോടി എന്നുള്ള 2 കോടിയും, 45 50-ാമത്തെ വയസ്സാകുമ്പോൾ 2 എന്നുള്ളത് 4, 55-ാമത്തെ വയസ്സിലാകുമ്പോൾ 4 എന്നുള്ളത് 8 കോടിയായിട്ട് വളരും. ഈ നമ്പറൊന്നും കേട്ടിട്ടാരും എന്താ പറയുക, നടക്കും നടക്കുന്നു എന്നും പറഞ്ഞ് കളിയാക്കൊന്നും വേണ്ട. പക്ഷേ
ഈ ഒരു ഡിസിപ്ലിൻ നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതോടൊപ്പം തന്നെ നമുക്ക് ഇത്രയും രൂപ നമുക്കൊരു മ്യൂച്വൽ ഫണ്ടിൽ കോർപ്പസ് ഉണ്ടായിക്കഴിഞ്ഞുകഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഭാവിയിലൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പൈസയിൽ നിന്ന് നമുക്ക് ലാഭം എത്രയാണോ വരുന്നത് അത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാനുള്ളൊരു ഒരു ശേഷിയും നമുക്കുണ്ട്. നമ്മളൊരു ലാൻഡ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ചെറിയ പാകമായിട്ട് വിൽക്കലെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നമ്മൾ തന്നെ ബയ്യറെ കണ്ടെത്തിക്കണം. ഇതിന് പകരം നമുക്ക് തന്നെ റിഡീം ചെയ്ത് നമുക്ക് പൈസ എടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മളൊരു എഫ് ഡി ആണ് നിക്ഷേപിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും അതിൽ നിന്ന് ടി ഡി എസ് പിടിക്കാൻ ടാക്സ് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരും. പക്ഷേ നമ്മൾ മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോയിലാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണോ വിൽക്കുന്നത് ആ സമയത്ത് മാത്രമേ ടാക്സ് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ 1 കോടി രൂപയുടെ ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയും അത് നമുക്ക് കൃത്യമായിട്ട് മാനേജ് ചെയ്യാനായിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലും ഒരു റിട്ടയർമെൻറ്റിനെ പറ്റി വറിയണോ യാതൊരു വിധത്തിലും നമ്മുടെ ലൈഫിൽ പൈസ ആവശ്യം വരുമ്പോൾ ഒരു വറിയേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരില്ല. ഇത് ചെയ്തെടുക്കാനായിട്ട് ഞാനിപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ് പറഞ്ഞത്. പക്ഷേ ഇതൊന്ന് കൃത്യമായിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്ന് മോണിറ്റർ ചെയ്ത് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിപ്ലിൻ ശരിയാക്കുകയാണ്, സേവിങ്സ് ഡിസിപ്ലിൻ ശരിയാക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ 1 കോടി രൂപ നമ്മൾ എന്തിന് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ പോർട്ട്ഫോളിയോ ഉണ്ടാക്കിയിടണമെന്ന ലക്ഷ്യത്തിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു ഒരു ഫുഡ് ഫോർ തോട്ട് ആവട്ടെ, ഇൻസ്പിറേഷൻ ആവട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണത് ഒരു എസ് ഐ പി തുടങ്ങി എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മുടെ ഒരു ലക്ഷ്യം ഒരു വലിയ ലക്ഷ്യമായിട്ട് മുൻനിർത്തി നമുക്കെല്ലാവർക്കും ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ലൈഫ് കൊണ്ടുപോകാനായിട്ട് പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ ചോദിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, അതിൽ ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതായിരിക്കും. എൻ്റെ ടീം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. താങ്ക് യു സോ മച്ച്.